സോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് JBL ഫ്ലിപ്പ് 6ൻ്റെ ചെറിയൊരു അൺബോക്സിംഗ് റിവ്യൂ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിൽ ബോക്സ് ഓൾറെഡി ഉണ്ട്. ഒരു റെഡ് കളറിൽ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു ബോക്സിലാണ് ഒരു പാക്ക് ചെയ്ത് അയച്ചിട്ടുള്ളത്. ഗംഭീര പാക്കിംഗ് ആണ്. ബോക്സ് കാണുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും ഇഷ്ടപ്പെടും. അത്രയും അടിപൊളി ബോക്സാണ്. സ്പീക്കറും ഗംഭീരം, ഒരു രക്ഷയില്ല പറയാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് എന്തായാലും പോകാം. അതിന് തൊട്ട് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോയാലോ. സോ നമ്മുടെ വീഡിയോയുടെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബോക്സ് വരുന്നത്. ഗംഭീര പാക്കിംഗ് ആണ്. എനിക്ക് ബോക്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഓപ്പൺ ചെയ്തതിന് തൊട്ട് മുന്നായിട്ട് നമുക്ക് ബോക്സ് ഒന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ ബോക്സിൻ്റെ പുറത്തായിട്ട് ഇവിടെ നമുക്ക് കാണാൻ പറ്റും 12 hours പ്ലേ ബാക്ക് ടൈമിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ IP67 ആണ്. വാട്ടർ ആൻഡ് ഡസ്റ്റ് പ്രൂഫ് വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ ഇവിടെ ഒരു ചെറിയൊരു ബ്ലാക്ക് സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിത് വലിക്കുന്ന സമയത്ത് മാഗ്നറ്റിക് ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ തന്നെ JBLൻ്റെ സ്പീക്കർ നമുക്കിത് സൂക്ഷിച്ച് വെക്കാനും പറ്റും യൂസ് ചെയ്തതിന് ശേഷം. ഇത് നൈസ് ഒരു ഫീച്ചർ ആട്ടോ, അടിപൊളി ഫീച്ചറാണിത്. അപ്പോൾ JBL ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ടോപ്പിലായിട്ട് നമുക്ക് ഇതുപോലെ ചെറിയൊരു ബോക്സ് കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, ബോക്സിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ചാർജർ ഉണ്ടാവും. ഓക്കെ, ഇതാണ് ചാർജർ കേബിള്. ഓക്കെ, Type A to C കേബിൾ വരുന്നുണ്ട് ചാർജ് ചെയ്യാനായിട്ട്. അതിന് ശേഷം പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസും പിന്നെ അതുപോലെ യൂസർ മാനുവലും കാര്യങ്ങളൊക്കെയാണ് നമുക്കിതിനകത്തുള്ളത്. അപ്പോൾ ഇതിലും ഒരുപാട് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പേപ്പറിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊന്നും ഇപ്പോൾ നോക്കണ്ട. പിന്നെ ഇതിൻ്റെ വാറണ്ടി കാർഡും പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കാം. സോ നമ്മുടെ സ്പീക്കർ ഇതാണ്. ഓക്കെ, ഈ റെഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളറാണ്. ഇപ്പോൾ JBL സ്പീക്കറിൽ എനിക്ക് റെഡ് ഭയങ്കര ഇഷ്ടപ്പെട്ട കളറാണ്. ബ്ലാക്ക് മറ്റുള്ള കളേഴ്സൊക്കെ ഉണ്ടെങ്കിലും ഇത് ഒരു വേറെ തന്നെ ഒരു എന്താ പറയുക, വേറെ തന്നെ ഒരു അടിപൊളി ഷെയ്ഡ് അത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നുമില്ല. ഓക്കെ, നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പീക്കർ. ഓക്കെ, നമ്മുടെ JBLൻ്റെ ഫ്ലിപ്പ് 5 4 ആ സീരീസിനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലോഗോ കുറച്ചും കൂടെ വലുപ്പം വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ വലിയ സൈസിലാണ് ഇതിൻ്റെ ലോഗോ വന്നിട്ടുള്ളത്. ഓക്കെ, ബാക്കിയൊക്കെ പാസ് റേഡിയേറ്റേഴ്സ്. ഓക്കെ, അതുപോലെ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പവർ ഓൺ, ബ്ലൂടൂത്ത്, പിന്നെ അതുപോലെ നമ്മുടെ ബാറ്ററി ഇൻഡിക്കേഷൻ ഉണ്ട്. പിന്നെ Type Cൻ്റെ ഒരു ചാർജിങ് പോർട്ടുണ്ട്. പിന്നെ നമ്മുടെ പഴയ സീരീസിൽ ഉണ്ടായിരുന്നതിൽ നമുക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ നമ്മുടെ സ്പീക്കർ ഹോൾഡ് ചെയ്ത് വെക്കാനാണ്. അതായത് നമ്മളിപ്പോൾ ഫ്ലോറിൽ വെക്കുന്ന സമയത്ത് ഇതിങ്ങനെ നിൽക്കില്ല, ഇതിങ്ങനെ ഉരുണ്ട് കളിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്രാവശ്യം അതിനകത്തൊരു ചെറിയൊരു റബ്ബറിൻ്റെ ബീഡിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് നൈസാണ്, അത് അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മൾ സ്പീക്കർ വെച്ച് കഴിഞ്ഞാൽ വളരെ നീറ്റായിട്ട് ഇങ്ങനെ ഇരിക്കും. ഓക്കെ, പിന്നെ അതുപോലെ ടോപ്പിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പിലായിട്ട് നമുക്ക് പാർട്ടി ബൂസ്റ്റിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ സോങ്ങിൻ്റെ വോളിയം കുറയ്ക്കാനും കൂട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇത് പോസാണ്. പ്ലസ് നമുക്ക് നെക്സ്റ്റ് സോങ്ങിലേക്ക് വേണമെങ്കിൽ പോകണമെങ്കിൽ നമുക്ക് ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. ഈ പാർട്ടി ബൂസ്റ്റ് അടിപൊളിയാണ്. നമുക്ക് അറ്റ് എ ടൈം ഏകദേശം ഒരു 100 സ്പീക്കേഴ്സ് വരെ JBLൻ്റെ, അതായത് JBLൻ്റെ പാർട്ടി ബൂസ്റ്റ് സപ്പോർട്ടഡ് ആയിട്ടുള്ള JBLൻ്റെ സ്പീക്കേഴ്സ് നമുക്ക് അറ്റ് എ ടൈം നമുക്ക് എല്ലാ സ്പീക്കറും കൂടെ കണക്ട് ചെയ്തിട്ട് ഒരു സ്റ്റീരിയോ സൗണ്ട് എഫക്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണത്. പിന്നെ അതുപോലെ തന്നെ ഇത് IP67 ആണ്. അതായത് വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഭയങ്കര കെയർലെസ് ആയിട്ട് നടക്കുന്നവർക്കൊക്കെ ഈ സ്പീക്കർ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ഒരു പ്രശ്നമില്ല. കാരണം ഇതിനകത്ത് പൊടിയും പിടിക്കില്ല, വെള്ളം കയറില്ല. പിന്നെ എനിക്കിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞത് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഗംഭീരമാണ്, ഒരു രക്ഷയില്ല കേട്ടോ. കിട്ടുന്ന സൗണ്ട് ക്വാളിറ്റിയാണ്. പിന്നെ ഇതിൻ്റെ പ്ലേ ബാക്ക് ടൈം എന്ന് പറയുന്നത് 12 hours ആണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. നമ്മൾ വളരെ നന്നായിട്ട്, അതായത് ഒരു മോഡറേറ്റ് സൗണ്ട് വോളിയത്തിൽ, അതായത് 60 to 70% ഒക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 10 to 11 hours ഒക്കെ കിട്ടും. 100% വോളിയത്തിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 6 to 7 8 hours വരെ നമുക്കിത് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ യൂസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എത്ര നേരം നമുക്ക് എത്ര ടൈം നമുക്കിതിൻ്റെ ബാറ്ററി ചാർജ് കിട്ടും എന്നുള്ളത്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഓഡിയോ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 30 watt ആണ്. അപ്പോൾ അത്യാവശ്യം ഒരു ചെറിയൊരു റൂം
അല്ലെങ്കിൽ ചെറിയൊരു തുറസായ സ്ഥലം നമുക്ക് അടിച്ചു പൊളിക്കാനായിട്ട് ഇതിൻ്റെ ശബ്ദം ധാരാളമാണ്. റൂമിലേക്ക് വരുന്ന സമയത്ത്, അതായത് 4 ചുമരുള്ള റൂമിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ ശബ്ദം നമ്മൾ ബേസും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ നമുക്ക് കൂടുതൽ എഫക്റ്റായിട്ട് നന്നായിട്ട് തോന്നും. തുറസായ സ്ഥലം വരുന്ന സമയത്ത് ഓഡിയോ അത്രയും സ്പ്രെഡാവും, അപ്പോൾ അത് കുറച്ച് നമ്മൾ കുറവായിട്ട് തോന്നും. പക്ഷേ റൂമിലോ വീട്ടിലോ നമ്മൾ സോങ്സോ അല്ലെങ്കിൽ മൂവീസൊക്കെ കാണുകയാണെങ്കിൽ ഗംഭീരമാണ്. പ്രത്യേകിച്ച് എൻ്റെ ലാപ്ടോപ്പിൽ ഞാനിത് മൂവി കാണാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. രക്ഷയില്ല, നമുക്ക് ശരിക്കും ഒരു തിയേറ്റർ എഫക്റ്റ് തന്നെ കിട്ടും കേട്ടോ, അതിൽ യാതൊരു സംശയം വേണ്ട. JBLൻ്റെ 6 ഗംഭീര സാധനമാണിത്, ഒരു രക്ഷയില്ല ശബ്ദത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു ഓഡിയോ ടെസ്റ്റും കാര്യങ്ങളും ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം എന്തായാലും. ഓക്കെ, പിന്നെ അതുപോലെ ഇതിൻ്റെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 5.1 ആണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബ്ലൂടൂത്ത് കണക്ടിവിറ്റി തന്നെ വരുന്നുണ്ട്. അപ്പോൾ വളരെ സീംലെസ് അല്ലെങ്കിൽ വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ബ്ലൂടൂത്ത് കണക്ടിവിറ്റി നമുക്ക് ഇതിനകത്ത് കിട്ടുന്നതാണ്. നമ്മൾ ഓൾറെഡി വൺസ് പെയർ ചെയ്ത് കഴിഞ്ഞാൽ അധികം സമയം വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ ഫോണായിട്ട് അല്ലെങ്കിൽ ലാപ്പായിട്ട് കണക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ അതുപോലെ ഇതിനകത്ത് വേറൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്പീക്കറിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ചെറിയൊരു റോപ്പ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ടൂറിനൊക്കെ പോകുന്ന സമയത്ത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും ഇത്. നമുക്ക് എപ്പോഴും കയ്യിൽ ഇങ്ങനെ പിടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഈ റോപ്പിൽ നമുക്ക് ഇങ്ങനെ ക്യാരി ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ തെറിച്ച് പോകുന്ന ഊരി പോകുന്നുള്ളൊരു പേടി വേണ്ട. ഓക്കെ, പിന്നെ അതുപോലെ സ്പീക്കറിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ പവർ ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ശബ്ദത്തോട് കൂടിയിട്ട് ഇത് ഓൺ ആവുന്നതായിരിക്കും. ലൈറ്റ് ഇൻഡിക്കേഷൻ ഉണ്ട്. പ്ലസ് നമുക്കിനകത്ത് ബാറ്ററീൻ്റെ പെർസെൻറ്റേജിൻ്റെ ഇത് കാണിക്കില്ല. പിന്നെ അതിൻ്റെ ചെറിയ ഇൻഡിക്കേഷൻ ഉണ്ട്. ഇത് ഫുള്ളായിട്ട് ഇവിടെ വരെ വരുന്ന സമയത്ത് ഫുൾ ചാർജ് ആയിരിക്കും. ഈ ലൈറ്റിൻ്റെ ഇത് പകുതി നിൽക്കുമ്പോൾ പകുതി ആയിരിക്കും. ഓക്കെ, നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്തും ഇതിനകത്ത് ഇൻഡിക്കേഷൻ കാണിക്കും. പിന്നെ നമുക്ക് നമ്മുടെ ഫോണായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലൂടൂത്തിൻ്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റ് ബ്ലിങ്ക് ആവും, പ്ലസ് ഒരു ചെറിയൊരു സൗണ്ടും വരും. ഓക്കെ, നമ്മുടെ ഫോണിൽ നമ്മൾ ബ്ലൂടൂത്ത് ഓൺ ആക്കിയതിന് ശേഷം പെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതെന്താണെന്ന് വെച്ചാൽ ഈ ബ്ലിങ്ക് നിൽക്കും. ഓക്കെ, ഇത് ലൈറ്റ് ജസ്റ്റ് കത്തി നിൽക്കും. പിന്നെ നിങ്ങൾക്ക് വളരെ സിംപ്ലസ് ആയിട്ട് വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ സോങ്സോ അല്ലെങ്കിൽ മൂവീസൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ യൂസ് വളരെ സിമ്പിളാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഫോണായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. സൗണ്ട് ക്വാളിറ്റി ഞാൻ പിന്നെ എടുത്ത് പറയുകയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഒരു ചെറിയൊരു റൂമിലോ അല്ലെങ്കിൽ അടഞ്ഞിരിക്കുന്ന എന്തെങ്കിലും ഒരു ചെറിയ സ്ഥലത്തിരുന്ന് കാണുമ്പോൾ ഉള്ള ഒരു സൗണ്ട് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഗംഭീരമാണ്. തുറസായ സ്ഥലത്ത് ഉപയോഗിക്കുമ്പോഴും മോശമാണെന്നല്ല, പക്ഷേ അടിപൊളിയാണ്. സോ സ്പീക്കർ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, when we got stakes for real. We're looking out for the opposition, we don't do this for mass appeal. Don't make me blast still, I put in work, no Vladimir. You want me to lose, but I can't, I'ma shed like 1,000 tears. I can't be that shit to waste. I pull up in Mercedes, next year you gon' see me pull up in the race. All I do is ball hard, mama told me, boy, make sure you tie your legs. Hey, when I was down bad, boy, I got on my knees, I started to pray. Now I'm breaking bread with my young Betty Wiz, you was a part of the game. Yo, now we getting paid every single day. Yeah, I was hustling, I could turn an 8 to a 28. Let me show you, bro. Big and kiss my head. Lights they flicker and the candles glitter like you're in a thriller. Heart goes pound, pound, pound. Ghostly figures that can get so bitter. Sure you want to enter, you can turn back. You don't know where I've been. What's going on inside? Where the monsters like to come alive, come alive. Do you really wanna know me? I'm really not that cozy. It's up to you, so you decide, you decide. You love me up my words till the coffin's in the dirt. Try to break me like a curse, you know that will never work. I'm a little bit absurd, I like dancing.
like we never got too wasted in the bathroom of your parents' house. Then you kissed me in the backseat of a taxi ride. And we said things that were cheesy, but we meant them. There were feelings, and now you deny it. You're in love with the idea of me, but you're not in my reality. Find it hard to leave a picture in, 'cause my reality is your reality. No.